ഇത് രണ്ട് രീതി വെക്കാൻ പറ്റും. നമ്മുടെ ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിജയ് മോട്ടോമെക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹഗ്ഗർ മാറ്റി നമ്മൾ തേൽറ്റടി കയറ്റാൻ പോകും. അപ്പം അതിൻ്റെ വഴി നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് നമ്മുടെ തേൽറ്റടി കാണാൻ പറ്റൂ. ഇത് നമ്മുടെ തേൽറ്റടി, ഇതാണ് നമ്മുടെ തേൽറ്റടി വരുന്നത്. അപ്പം ഇതാണ് നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പം ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാം, എങ്ങനെ സ്ട്രോങ് ആയിട്ട് ഫിറ്റ് ചെയ്യാം എന്നുള്ള വഴി നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ആദ്യമേ നമുക്ക് നമ്മുടെ ഹഗ്ഗർ, ഇപ്പോൾ ഇരിക്കുന്ന ഹഗ്ഗർ നമുക്ക് വരും. നമ്മുടെ ഇൻഡിക്കേറ്റർ ഹഗ്ഗർ എല്ലാം നമുക്ക് റിമൂവ് ചെയ്യണം. അതിന് നമുക്ക് ബാക്കിൽ സീറ്റ് വരണം, പിന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ സീറ്റ് വരണം, പിന്നെ നമ്മുടെ ഈ ബാക്കിലത്തെ ഈ ഫെയറിങ് ഇത് മൊത്തത്തിൽ നമുക്ക് ക്യാരിയറും ഇതെല്ലാം ഇളക്കി എടുത്താൽ മാത്രമേ ഇത് നമുക്ക് ഇളക്കി എടുക്കാൻ പറ്റും. അതുപോലെ അത് കട്ട് ചെയ്യുന്നത് എങ്ങനെ, ബാക്കിലത്തെ ഫെയറിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ രണ്ട് സീറ്റ് എല്ലാം റിമൂവ് ചെയ്ത് വെച്ചേക്കും. നമ്മുടെ മൽഗാർഡ് ആയിരിക്കും ഒറഞ്ച് നമ്പർ നമ്മൾ മാർക്ക് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ കറക്റ്റാണ് ഇങ്ങനെ പോകണം. ഈ മാർക്കറ്റ് ഇത് നമ്മുടെ ഫെയറിങ്ങിന് അത് ഫെയറിങ് തട്ടി എന്ന് പറഞ്ഞാൽ തട്ടി തട്ടില്ല എന്ന് പറഞ്ഞു പോകുന്നവരെ ഇത് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകും. ഇവിടെ ചെല്ലുമ്പോൾ വേണ്ടി ഇതിലേക്കൂടെ പോകും. അപ്പോൾ ഇവിടെ ഇച്ചിരി മാറ്റി വരയിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ശകലം ബല ഇതിന് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇട്ടേക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്കൂടെ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഗ്രൈൻഡറും കൊണ്ട് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അത്രയും ഭാഗം നമുക്ക് ബ്ലേഡോ ഏതെന്തോ ബ്ലേഡോ എന്ന് വെച്ച് തോന്നിയ സമയം എടുക്കും. ഗ്രൈൻഡർ നമുക്ക് കിട്ടിയും കിട്ടാം, അത് മെഷീൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ മെഷീനും വിട്ടുന്നുള്ളൂ. പിന്നെ നമുക്ക് വിട്ടുന്ന കാണാം. ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തതിന് തൊട്ടുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യണം. ഇനേബിൾ ഓൾ എന്ന് കൊടുത്താൽ മാത്രമേ ഞാൻ ഇതിലുള്ള ടിപ്സും റിവ്യൂസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. നമ്മുടെ ഫെയറിങ്ങിന് തൊട്ടടിയിൽ കയറാൻ വേണ്ടി നമ്മുടെ ചെളിയൊന്നും അടിച്ച് നമ്മുടെ വയറിംഗ് കിറ്റിനകത്ത് കയറാൻ വേണ്ടി ഇത് വെക്കണത്. അപ്പോൾ ഇത് വെക്കണം നിർബന്ധ സാധനം ഇത്, അല്ലെങ്കിൽ നമ്മുടെ ചെളിയിൽ അടിച്ച് കയറി അകത്ത് കയറും, നമ്മുടെ വയറിംഗ് കിറ്റിനകത്ത് കയറും. അപ്പം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് പിന്നെ ഇത് ഷേപ്പാക്കും. ഷേപ്പാകെന്ന് പറഞ്ഞാൽ ഈ തള്ളിയിരിക്കുന്നൊക്കെ ബ്ലേഡ് കൊണ്ടൊന്ന് കണ്ടിച്ച് റെഡിയാക്കിയാൽ മാത്രം മതി. പിന്നെ പിന്നെ ഇവിടെ ഒരു ചെറിയൊരു വെട്ടൊക്കെ ഇടണം നമ്മുടെ തേൽറ്റടി കയറാൻ വേണ്ടിയുള്ള. പിന്നെ നമുക്കത് ഷേപ്പാക്കാം. കാരണം ഇപ്പോൾ നമ്മളൊരു മെറ്റൽ പീസ് അതിനായിട്ട് ഹോൾഡ് ചെയ്യാം. അത് ഇതിനകത്ത് നോക്കാം നമ്മുടെ ഈ നമ്മുടെ ടീച്ചറുടെ മേൽഭാഗത്തിനായിട്ട് രണ്ട് സ്കൂൾ സ്കൂൾ നമ്മുടെ എലഞ്ചി ഇടാനുള്ള രണ്ട് സ്പേസ് ഉണ്ട്. അപ്പോൾ അത് ഇതിന് കൂടെ തന്നെ ചെറിയൊരു പട്ട പോലെ വരും. അപ്പോൾ അത് നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഈ പട്ട കഴിച്ച് കഴിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ ഇനി അതിനകത്ത് ഹോൾഡ് ഇടുന്നത്. അപ്പോൾ ഹോൾഡ് ഇടുമ്പോൾ ഒരു കാര്യം നമ്മൾ മെറ്റലായത് കൊണ്ട് നമ്മൾ വെള്ളത്തിൻ്റെ സ്ഥലം കഴിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പോകുക എന്നാണ്. അത് പെട്ടെന്ന് ചൂടാവും മെറ്റല്. അപ്പോൾ നമുക്ക് ചെറിയൊരു വെള്ളം ഒഴിക്കും, ഹോൾഡ് എടുക്കുക, എല്ലാം റെഡിയാക്കി വെക്കുക. അപ്പം ഇതെന്ത് മെറ്റലാന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ വീടൊക്കെ വെക്കുമ്പോൾ നമ്മുടെ കട്ടളയ്ക്കും നമ്മുടെ ജനലിനൊക്കെ ഒരു ക്ലാമ്പ് വെക്കുമല്ലോ. നമ്മുടെ ഫിത്തിയിലോട്ട് ഈ സൈഡ് നമ്മൾ കട്ടളയ്ക്ക് വെച്ചിട്ട് ഈ സൈഡ് നമ്മൾ ഫിത്തിയിലോട്ട് കട്ടള കൊണ്ട് ആരെങ്കിലും അതൊക്കെ വെക്കുന്നത്. അപ്പോൾ അത് ഒരു സൈഡ് നൂത്തിട്ട് നമ്മളെടുത്തേക്കുക, നൂത്തെടുത്തേക്കുക വേണ്ട ഇതളവ് നമ്മൾ നൂത്ത് എടുത്തേക്കുക. ഈ ഭാഗം നമ്മൾ എടുത്തേക്കുക. ഇത് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അപ്പോൾ നമ്മളിതിന് എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ തേൽറ്റടി നമ്മൾ ഊരിയെടുത്തേക്കുക. തേൽറ്റടി ഊരിയെടുത്ത് ഇതിനെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മളിതിനടിയിൽ നമ്മുടെ ചേസിനകത്ത് വെച്ച് വെൽഡ് ചെയ്യുക. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് സാധനം നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിതിന് മേലെ ഒരു ക്ലാമ്പ് ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഇതിനോട് വരുന്ന ഒരു സാധനമുണ്ട് കണ്ടത്. ഇത് നമ്മൾ ഒഴിവാക്കി ഇത് നമ്മൾ മേളിൽ ചെയ്ത് മുറുക്കുന്നതായിരുന്നു. ഇത് മുറുക്കുന്ന ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണങ്ങി വെക്കാം. ഇപ്പോൾ ഇതിനനുസരിച്ച് മുറുക്കുക. ഇവിടെ ഒരു ഹോളും ഇവിടെ ഒരു ഹോളിട്ടിട്ട് നടുഭാഗം കട്ട് ചെയ്ത് വേണമെങ്കിൽ ജോ ഓറഞ്ച്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം 700 രൂപ നമ്മുടെ ഷോപ്പിലേക്ക് പ്രൈസ്. അപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ, അത് ഓൺലൈൻ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫ്രണ്ട്സ്, വേണമെങ്കിൽ നമുക്കിപ്പോൾ നമുക്ക് സി ക്ലാമ്പ് പഠിച്ചിട്ട് നമ്മുടെ ആ തേൽറ്റടിയുടെ അതിനകത്ത് ഒരു എൽ ക്ലാമ്പ് പോലെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അകത്ത് തേൽറ്റടി വെച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ ഈ വെൽഡ് ചെയ്യാം. അപ്പോൾ വെൽഡ് ചെയ്യുന്ന ഗുണമെന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളൂ. പിന്നെ നമുക്ക് ഇത് റിമൂവ് ചെയ്യണമെങ്കിൽ ഒന്നും പഠിക്കണം. മേളത്തിൽ രണ്ട് സ്ക്രൂ ഇല്ലെങ്കിൽ മാത്രം ഉരി മാറ്റി തേൽറ്റടി അതുപോലെ ഉരിയെടുക്കുകയും ചെയ്യാം. ഇത് അതുപോലെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെക്കണമെങ്കിൽ പിന്നെയും വെക്കാം. മറ്റേതാണെങ്കിലും നമുക്ക് ഉരി മാറ്റി റെഡിയാക്കുകയൊക്കെ ചെയ്യാം. ഓറഞ്ച് നമ്മൾ നമ്മുടെ നേരത്തെ കാണിച്ച് നമ്മൾ നമ്മുടെ മെറ്റലിൻ്റെ പീസ് അത് വെച്ച് നമ്മൾ വെൽഡ് ചെയ്ത് നമ്മുടെ ചീസിനകത്ത് വെൽഡ് ചെയ്തത്. അപ്പോൾ താഴെ നമ്മൾ വെൽഡ് ചെയ്ത് താഴെ വെൽഡ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ ഇപ്പം ഏകദേശം സ്ട്രോങ് ഏകദേശം നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് സാധനം. പിന്നെ നമുക്ക് ഈ വെൽഡ് ചെയ്ത സ്ഥലത്ത് നമ്മൾ എന്തൊരു പെയിൻറ്റൊക്കെ പോയിട്ട് അപ്പോൾ അവിടെ നമുക്ക് കറുത്ത പെയിൻറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ തേൽറ്റടിയുടെ ഈ പീസ് വെച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പിടിക്കാനും പിന്നെ നമുക്ക് ചെറിയൊരു ലെവൽ നോക്കാം വെച്ച് ചെറിയൊരു സ്പോട്ട് ചെയ്തിട്ട് ലെവൽ നോക്കാൻ വേണ്ടി നമ്മൾ ഇത് വെച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് സാധനം. ഇനി അവസാനം നമുക്ക് പെയിൻ അടിച്ചിട്ട് അവസാനം എങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ നമ്മുടെ തേൽറ്റടി വെച്ച് ഇപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് നമ്മുടെ മൽഗാടിയിൽ നിന്ന് മാറ്റി മേളിൽ വെച്ചേക്കും. അപ്പോൾ നമ്മൾ നമ്പർ പ്ലേറ്റ് വെച്ചില്ല, നമ്മൾ ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ. ഇപ്പം ഇനി നമുക്ക് നമ്പർ പ്ലേറ്റ് വെച്ച് ലുക്ക് നമുക്ക് അവസാനം കാണിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇനി പറയാനുള്ളത് പറഞ്ഞാൽ ഇൻഡിക്കേറ്റർ. അപ്പോൾ ഇൻഡിക്കേറ്റർ നോർമലി ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വരും. അതിൻ്റെ ബാക്ക് ചെറിയൊരു ക്ലാമ്പുണ്ട്, നമ്മൾ ഇവർ വെച്ച് വെക്കുന്ന ഒരു റാ പോലൊരു ക്ലാമ്പുണ്ട് ഈ ക്ലാമ്പ്.
അത് സാധാരണ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വാഹനം വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചേറ്റടിക്കകത്ത് ഇവിടെ വെച്ചാൽ വരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമല്ല, ഭംഗി എന്ന് പറഞ്ഞാൽ ഭംഗിക്കേട് എന്ന് പറഞ്ഞാൽ ഈ സാധനം ഇവിടെ വന്നിരിക്കും. അപ്പോൾ ഇത്രയും കുറ്റികൾ വെളി നിൽക്കും, ഇത്രയും ഭാഗങ്ങൾ ഇൻഡിക്കേറ്ററിന് ഇത്രയും ഭാഗം വെളി നിൽക്കും. അപ്പോൾ ഒത്തിരി തെളിയിരിക്കും. പിന്നെ നമുക്ക് അതിൻ്റെ വണ്ടിക്കകത്ത് നമ്മൾ ബാക്കിൽ ലോഡ് ഒരാളെ കയറ്റി വന്നെങ്കിൽ അവർ കാലെടുത്ത് വെക്കുമ്പോഴൊക്കെ റിസ്ക് കൂടുതലാണ്. ഇപ്പം തന്നെ ശകലം വെളിയിലൊരു തെളി നിൽക്കുക, പണ്ടെന്ന് പറഞ്ഞാൽ താഴെ ആയിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് വലിയ പേടിക്കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചിലർക്ക് ഓരോരുത്തർ ഇഷ്ടമാണേ. ഇപ്പം നമുക്കിപ്പം ഇവിടെ വെക്കണമെങ്കിൽ ഇവിടെ വെക്കാം. ഇപ്പം ഞാനിപ്പോൾ അഴിച്ച് ശകലം അകത്തോട്ട് വെച്ചേക്കുക. അപ്പം നമ്പർ പ്ലേറ്റിൻ്റെ നട്ട് ഇവിടെ വരും, ഒരെണ്ണം ഇവിടെയും വരും. അപ്പം നമ്പർ പ്ലേറ്റും സെറ്റായി, അപ്പോൾ എല്ലാം കറക്റ്റാണ്. പിന്നെ നമ്പർ പ്ലേറ്റ് വെച്ചുള്ള കാര്യം കാണിച്ചു തരാം നമുക്ക്.